വെൽക്കം ടു അവർ ചാനൽ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു ഇടുക്കാച്ചി നോൺ വെജ് ഡിഷായിട്ടാണ് കേട്ടോ വന്നേക്കണേ, ചിക്കൻ ഫ്രാൻസിസ്. ഒരുപാട് പേർക്ക് അറിയാം യൂറോപ്യൻ ഡിഷാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പ്രിയ യൂറോപ്പിലുള്ള ഫ്രണ്ടാണ്, അവൾ പറഞ്ഞു തന്നതാണ്. അവൾക്കൊരു ബിഗ് താങ്ക്സ്. അവളിത് എനിക്ക് പറഞ്ഞു തന്നതാണ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇത് ഷെയർ ചെയ്യാൻ പറ്റി. അറിയാത്തവരും ഉണ്ടാവും കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് കഴിച്ചവർക്കൊക്കെ അറിയാം കുറച്ച് കോസ്റ്റ്ലി ആയ ഡിഷാണെന്നുള്ളത്. പക്ഷേ ഇത് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഉടനെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ചിക്കൻ ഫ്രാൻസിസ് ആണല്ലോ ഉണ്ടാക്കാൻ പോണത്. ഇത് ഉണ്ടാക്കാൻ നമുക്ക് ചിക്കൻ ബ്രസ്റ്റാണ് വേണ്ടത്. അത് നമ്മൾ കടയിൽ പറയുമ്പോൾ തന്നെ അവർ ചിക്കൻ ബ്രസ്റ്റ് തന്നെ കട്ട് ചെയ്ത് തരും. ഈ ഒട്ടും വെള്ളം ഇല്ലാണ്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ആ ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ വാർപ്പ് പേപ്പറോ എന്തെങ്കിലും വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ അതേപോലെ ബട്ടർ പേപ്പർ വെച്ച് അത് മൂടിയിട്ട് നമ്മുടെ ഇടിക്കല്ലില്ലേ അതിലൊന്ന് എല്ലാ ഭാഗവും സമമായിട്ട് വരാൻ വേണ്ടിയിട്ടൊന്ന് ഇടിച്ചു കൊടുക്കുക. ഒരുപാട് ഹാർഡായി ഇടിക്കരുത്. ഇപ്പോൾ രണ്ട് സ്ലൈസും ഞാൻ ഇടിച്ചിട്ടുണ്ട്. അത് മാറ്റി വെച്ച് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം നമുക്ക്. ഇപ്പോൾ ഒരു പാനിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഞാനിതിൽ ചാറ്റ് മസാലയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ചാറ്റ് മസാല അല്ലെങ്കിൽ നാരങ്ങ നീരായാലും കുഴപ്പമൊന്നുമില്ല. ചിക്കൻ മസാല, ഈ മസാലകളൊക്കെ ഒന്നും അളവില്ല. നമുക്ക് എരിവും പുളിയൊക്കെ എന്തോരം വേണം എന്നുള്ളത് നമുക്കറിയാലോ. ഗരം മസാല ഹോൾ സ്പൈസ് എടുത്ത് ഇടികല്ലിൽ വെച്ച് ഇടിച്ചിട്ടാണ് ആഡ് ചെയ്തേക്കുന്നത്. ഗരം മസാല പൗഡർ ആണെങ്കിൽ കുഴപ്പമില്ല, അതും ആഡ് ചെയ്യാം. കുറച്ച് ജീരകപ്പൊടി ആഡ് ചെയ്യാം, കുരുമുളക് പൊടിയും കുറച്ച് ആഡ് ചെയ്യുക. ചിക്കൻ മസാല ഇട്ടാൽ തന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുള്ളൂ. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുക. വെളുത്തുള്ളിയുടെ അല്ലി എടുത്ത് ചെറു ചെറുതായിട്ട് നുറുക്കിയിട്ട് അതും കൂടി ആഡ് ചെയ്യണം കേട്ടോ. മല്ലിയല്ലിയും ചെറുതായിട്ട് അരിഞ്ഞ് അതും അതിൽ ഇട്ട് കൊടുക്കുക. ചീസാണ് ഇട്ടാ ഗ്രേറ്റ് ചെയ്തിടുന്നത്. ചീസിന് അളവൊന്നുമില്ല, കുറച്ച് ചീസ്. നല്ലോണം മിക്സ് ചെയ്യുക. മഞ്ഞപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കുക. ചിക്കൻ ബ്രസ്റ്റ് മുക്കി കുറച്ച് നേരം മസാല പിടിക്കാനായിട്ട് വയ്ക്കുകയൊന്നും വേണ്ട, മുക്കി ഡയറക്റ്റായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. ചിക്കൻ ബ്രസ്റ്റ് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദയിൽ ഒരു കോട്ടിംഗ് പോലെ കൊടുക്കുക. രണ്ട് ഭാഗം സ്ലൈസിൽ രണ്ട് ഭാഗം തിരിച്ച് മറച്ചു വിട്ടിട്ട് നല്ലോണം മൈദ പിടിക്കാൻ പാകത്തിന് ഇതാക്കിയിട്ട് ബാക്കി എക്സസ് ആയിട്ടുള്ള വരുന്ന മാവൊക്കെ തട്ടി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കുക. ഞാൻ ഗ്രിൽ പാനാണ് യൂസ് ചെയ്തേക്കുന്നത്. ഫ്രൈ പാനായാലും മതി, കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. സാധാരണ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ബട്ടർ ആഡ് ചെയ്യണട്ടോ. ഇത് നമ്മൾ അധികം ബട്ടറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഷാലോ ഫ്രൈ ആണ്, ഡീപ്പ് ഫ്രൈ അല്ല. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിൽ തന്നെ ആഡ് ചെയ്യാം. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ മിക്സിൽ ചിക്കൻ ബ്രസ്റ്റ് നല്ലോണം മുക്കിയിട്ട് തവയിലിട്ട് കൊടുക്കുക. രണ്ടും അതുപോലെ മുക്കിയിട്ട് ഫ്രൈ പാനിൽ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് ഭാഗം നല്ല ഒരു റെഡിഷ് കളറായി വരാൻ പാകത്തിന് മുരിപ്പിച്ചെടുത്താൽ മതി. ഒരു ഭാഗം മുരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് അടുത്ത ഭാഗം അതുപോലെ തന്നെ മുരിപ്പിച്ചെടുക്കണം. ഒരു ഭാഗം ഈ ഒരു ഗോൾഡൻ കളർ പോലെ വന്നിട്ടില്ല, ഇതുപോലെ അടുത്ത ഭാഗം നമുക്ക് ഗോൾഡൻ കളറാക്കി എടുക്കാം. ഇത് കുറച്ച് സമയം എടുക്കും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യണം. ഇപ്പോൾ രണ്ട് സൈഡും ഗോൾഡൻ കളറായിട്ട് നമ്മൾ ഫ്രൈ പാനിൽ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കണം. റെഡ് വൈനാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. വൈറ്റ് വൈനായാലും കുഴപ്പമില്ല, ഏത് വൈനാണെങ്കിലും ഇനി യൂസ് ചെയ്യാം. അപ്പോൾ വൈനിൽ തന്നെ നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. റെഡ് വൈൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, അതുപോലെ കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് അതൊന്ന് ആ ബട്ടർ ഒന്ന് മെൽറ്റാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ സ്റ്റെപ്പ് നിങ്ങൾ ഓയിൽ ഒഴിച്ച് ചെയ്യരുത്, ബട്ടർ തന്നെ യൂസ് ചെയ്യണം. ആ ബട്ടർ ഒന്ന് മെൽറ്റാവണ വരെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ബ്രസ്റ്റ് ആ വൈനിൻ്റെ സോസിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം തിരിച്ചു മറിച്ചു വയ്ക്കുക. ബാക്കി എക്സസൈസ് ആയിട്ടുള്ള ആ സോസൊക്കെ നമ്മൾ ചിക്കൻ ബ്രസ്റ്റിൽ എല്ലാ ഭാഗത്തും ഒരു സ്പൂണിലെടുത്ത് ഒഴിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ഇറങ്ങും വൈനിൻ്റെ ആ ടേസ്റ്റും ആ വെളുത്തുള്ളിയും മല്ലിയിലയുടെയൊക്കെ ആ ടേസ്റ്റും ഉള്ളിൽ നല്ലോണം ഇറങ്ങും. തിരിച്ച് മറിച്ചിട്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് ആ വൈനിൽ കിടന്ന് തന്നെ അതൊന്ന് വെന്ത് കിട്ടണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഒന്നും പറയാമല്ല, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാവും ഇത്. നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ തന്നെ പോകണമെന്നുള്ള ആവശ്യമൊന്നുമില്ല. കുറച്ച് സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ലോണം വെന്ത് വന്നിട്ട് അത് വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിൽ എക്സസ് ആയിട്ടുള്ള ആ വൈനിൻ്റെ ആ സോസ് ആ ചിക്കൻ ബ്രസ്റ്റിലേക്കൊക്കെ ഒന്ന് മുകളിലേക്കൊക്കെ ഒന്ന് നല്ലോണം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ട് ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. എല്ലാം ഗാർണിഷൊക്കെ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ജ്യൂസി ആയിട്ട് എന്ത് അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി നല്ലത് കഴിക്കാൻ അത്രയ്ക്കും ടേസ്റ്റാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നല്ല ഫ്രഷായിട്ട് കഴിക്കാനും പറ്റും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗമൊക്കെ വെന്ത് നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
നമ്മൾ ആ വൈനിൻ്റെ സോസൊക്കെ ഒഴിച്ച് കൊടുത്താൽ തന്നെ നല്ല ജ്യൂസി ആയിട്ടുണ്ട് കണ്ട. എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിൽ തന്നെ ട്രൈ ചെയ്യണം. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തിന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. സീ യു, ബൈ.